ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും നൈസ് ഫുഡിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പോൾ ഇന്ന് ചെയ്യാൻ പോകുന്നത് അങ്കമാലി സ്പെഷ്യൽ പോർക്ക് ഫ്രൈ ആണ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇതെങ്ങനെ ചെയ്യാമെന്ന് നോക്കാം. ഇപ്പം ഞാനിവിടെ ഒരു 1.5 കിലോ പോർക്കിൻ്റെ ഇറച്ചി എടുത്തിട്ടുണ്ട്. അതൊന്ന് മഞ്ഞൾപ്പൊടി ഉപ്പിട്ട് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് നമുക്ക് വേവിക്കണം. അപ്പോൾ അതിലേക്ക് എന്തൊക്കെയാണെന്ന് ചേർത്തണം കൂടി നോക്കാം. ഒരു 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു 1.5 ടീസ്പൂൺ മുളക് പൊടി, പിന്നെ ആവശ്യത്തിന് ഉപ്പ്, പിന്നെ ഒരു 2 തണ്ട് കരുവേപ്പില ചേർക്കാം. പിന്നെ ഒരു കഷ്ണം ഇഞ്ചി നീളത്തിൽ കട്ട് ചെയ്തും ഒരു 10 വെളുത്തുള്ളിയും കൂടി ചേർത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്തിട്ട് നമുക്കിതൊരു 3/4 മണിക്കൂറോളം വേഗം വയ്ക്കാം. നമ്മുടെ ഇറച്ചി വേകുമ്പോഴേക്കും നമുക്ക് ഇതിലേക്കുള്ള മസാല റെഡിയാക്കി എടുക്കാം. അപ്പോൾ അതിനായിട്ട് ഞാൻ സ്റ്റവിലേക്ക് ഒരു ഉരുളി വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. വെളിച്ചെണ്ണയിൽ ചെയ്താലേ ഒരു നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ എണ്ണയൊന്ന് ചൂടായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു കഷ്ണം ഇഞ്ചി നീളത്തിൽ കട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ കുറച്ച് വെളുത്തുള്ളിയും കൂടി ചേർത്തിട്ട് നല്ലവണ്ണം ഒന്ന് ഗോൾഡൻ കളർ ആകുന്ന വരെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു 4 വറ്റൽമുളക് ഞാൻ ചെറുതാക്കി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, അതും കൂടി ചേർക്കാം. ഇപ്പോൾ ഇതൊന്ന് ചെറുതായിട്ടൊന്ന് കളർ ചേഞ്ച് ആകുമ്പോൾ ഒരു മൂടി തേങ്ങ ചെറിയ പീസായി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, അതും ഇതിനകത്ത് ചേർത്തിട്ട് ഇതൊന്ന് കളർ ചേഞ്ച് ആകുന്നത് വരെ, ഒരു ഗോൾഡൻ കളർ ആകുന്നത് വരെ നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഇനി ഇതിലേക്ക് ഒരു 2 തണ്ട് കരുവേപ്പില ചേർക്കാം. നമ്മുടെ തേങ്ങയുടെ കളറൊന്ന് ചേഞ്ചായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കാം. ഇനി ഇതിലേക്ക് ഒരു 2 സവോള ചെറുതാക്കി ഒന്ന് കട്ട് ചെയ്തിട്ടുണ്ട് നൈസായിട്ട്, അതും കൂടി ചേർത്തിട്ട് നമുക്ക് നല്ലവണ്ണം ഇളക്കി കൊടുക്കാം. സവോള പെട്ടെന്ന് വാടാൻ വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് ഉപ്പ് ചേർക്കാം. ഇത് 2 മിനിറ്റ് അടച്ച് വെച്ച് വാട്ടിയെടുക്കാം. ഉള്ളി ഒന്ന് വാടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 2 പച്ചമുളക് നൈസായി കട്ട് ചെയ്തും കൂടി ഒന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ഇനി മസാല എന്തൊക്കെയാണ് വേണ്ടതെന്ന് നോക്കാം. അപ്പോൾ 1 ടീസ്പൂൺ മല്ലിപ്പൊടിയും ഒരു 2.5 ടീസ്പൂൺ ഞാൻ കുരുമുളക് പൊടി ചേർത്തതുകൊണ്ട് അവരവരുടെ എരിവിനനുസരിച്ചിട്ട് ചേർക്കാം. ഞാൻ ഇവിടെ ഒരു 2.5 ടീസ്പൂൺ കുരുമുളക് പൊടി ചേർത്തിട്ടുണ്ട്. പിന്നെ ഒരു 1/2 ടീസ്പൂൺ ഗരം മസാല. ഇതൊന്ന് നല്ലവണ്ണം ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്കൊരു 1/2 ടീസ്പൂൺ പെരിഞ്ജീരകം കൂടി ചേർക്കാനുണ്ട്. നമുക്കൊരു 1/2 ടീസ്പൂൺ പെരിഞ്ജീരകം ചേർക്കാം. അപ്പോഴേക്കും നമ്മുടെ ഇറച്ചിനെ വെന്തവും കൂടി ഒന്ന് നോക്കണം. അപ്പോൾ ഇതൊന്ന് അടച്ച് വെച്ചിട്ട് മസാലയുടെ ഒരു പച്ച സ്മെല്ല് പോകുന്നവരെ ഒന്ന് അടച്ച് വയ്ക്കാം. ഇപ്പോൾ നമ്മുടെ ഇറച്ചി ഒന്ന് വെന്തിട്ടുണ്ട്. ഇനി മസാല മൂത്തതിന് ശേഷം നമ്മുടെ ഇറച്ചി അതിലേക്ക് ഒന്ന് മാറ്റാം. അപ്പം മസാല റെഡി ആയിട്ടുണ്ടോ എന്ന് നോക്കാം. മസാലയെല്ലാം നല്ലവണ്ണം മൂത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന ഇറച്ചി ഇതിനകത്ത് ചേർത്ത് കൊടുക്കും. ഇനി ഇതൊന്ന് നല്ലവണ്ണം ഒന്ന് ഇളക്കി മസാലയെല്ലാം ഇറച്ചിക്കകത്ത് പിടിക്കുന്നവരൊന്ന് നല്ലവണ്ണം ഇളക്കിയിട്ട് നമുക്കിതൊരു 5 മിനിറ്റ് അടച്ച് വെച്ചൊന്ന് വേവിക്കണം. അപ്പോൾ നല്ലവണ്ണം ഒന്ന് ഇളക്കി കൊടുക്കാം. ഫസ്റ്റ് ഒരു 5 മിനിറ്റ് ഞാൻ അടച്ച് വെച്ച് വേവിച്ചിട്ടുണ്ട്. അപ്പം മസാലയെല്ലാം ഇറച്ചിക്കകത്ത് നല്ലവണ്ണം പിടിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തേക്ക് കുറച്ച് കരുവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്കൊന്ന് ഇളക്കി കൊടുത്തിട്ട് നമുക്ക് സ്റ്റവ് ഓഫ് ചെയ്യാം. നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അങ്കമാലി സ്പെഷ്യൽ പോർക്ക് ഫ്രൈ റെഡി ആയിട്ടുണ്ട്.
വളരെ ടേസ്റ്റിയാണ്. അപ്പോൾ നിങ്ങളതെല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക. നമുക്ക് പൊറോട്ടൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ അടിപൊളിയാണ്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ മറക്കാതെ ചാനലൊന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്നുവെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. തൊട്ടടുത്തിരിക്കുന്ന ബെല്ലൈക്കനും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ വീണ്ടും ഒരു നല്ല വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്ക് ഗുഡ് ബൈ.